ഒത്തിരി ഒത്തിരി ഡൽഹിയിൽ ഡൽഹിയിൽ എല്ലാം പറഞ്ഞുകൊണ്ട് ചില ഹിന്ദി വാക്കുകൾ ഇടക്കിടക്ക് ഞാൻ വരുമല്ല. ഉണ്ണിക്ക് താറുണ്ട്, ഉണ്ണി ആഴ്ചക്കും ഹിമാലയത്തിൽ പോകും. ഇനിയിപ്പം ബാംഗ്ലൂരിലൊക്കെ ഓഫ് റോഡ് തുടങ്ങേണ്ടി വരും. ബാംഗ്ലൂരിലേക്ക് വന്നു കഴിഞ്ഞാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഫാനാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനും ഇംഗ്ലീഷിൽ കുറെ ക്ലബിന്റെ ഒക്കെ ഫാനാണ്. നീ മാഞ്ചസ്റ്ററിൽ പോയിട്ട് അവരുടെ കളി കണ്ടതാണ് ഉണ്ണി. നമുക്ക് എന്താ പറയുക, നമ്മളാകെ കേരള ബ്ലാസ്റ്റേഴ്സിനെ കളി കണ്ടു. പിന്നെ ടിവിയിലോ നമ്മളെല്ലാം കേട്ടിരുന്നു, നമ്മളൊന്നും പറഞ്ഞില്ല. അതായത് മറ്റേ ഇയാള് പറഞ്ഞു, ഞാൻ ഒറ്റ തള്ളാന്ന് പറഞ്ഞില്ലേ. പെട്ടെന്ന് സങ്കടം വരും, പെട്ടെന്ന് സന്തോഷം വരും, പെട്ടെന്ന് നുള്ളിയ നോവുന്ന ഒരു അത്രയും ഒരു പാവാന്നർത്ഥം പറഞ്ഞ കണ്ണിലെ കൃഷ്ണമണി പോലെ. പ്രീ വെഡിങ് ഷൂട്ടില് അങ്ങനെ പിടിച്ചു നിൽക്കണം ഇങ്ങനെ പിടിച്ചു നിൽക്കണം എന്നൊന്നും പറയാൻ പറ്റില്ല. എന്നാലും ഫോട്ടോ എടുക്കും അത്ര മതി എന്നൊക്കെ പറഞ്ഞാല് നല്ല കുട്ടിയാ, നല്ല സ്നേഹമുണ്ട്. ഇപ്പോഴും നീ വല്ലതും പറഞ്ഞു കൊടുത്ത് മാറ്റൂ. ഞാനോ തന്നെ ആയിരം വീടും തിരി നമുക്ക് തിരിച്ചെടുക്കും, അത് എണ്ണാൻ പാടില്ല. ഈ വധുവിന് വേറെ ആൾക്കാർ അപ്പൊ അങ്ങനെയുള്ളവര് മോഹിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു ദോഷങ്ങളെല്ലാം തീരാൻ വേണ്ടിട്ടാണ് ആയിരം തിരിയുന്നത്. Thank you.
ചോരുന്ന ചുണ്ടിൽ നിന്നും പൊഴിയുന്നതെന്നുമെന്നാമമല്ലേ അറിയാതെ കാൽ വിരൽ കുറിമാനമെഴുതുന്നു ദേവി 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 കുറേ നോക്കിയതോ ഒന്ന് രണ്ടു കൊല്ലം വേലി എഴുതിക്കാൻ. പിന്നെ മുത്തശ്ശി ഞാൻ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ പിന്നെ സമ്മതിച്ചത്. പിന്നെ ഐശ്വര്യ കണ്ടു ഇഷ്ടപ്പെട്ടു, അല്ലാതെ മുത്തശ്ശി പറഞ്ഞിട്ടൊന്നും അല്ല. നമ്മള് പത്ത് മുപ്പത് കൊല്ലം നിന്ന നാട്ടിലെ കുട്ടികളെ തന്നെ കിട്ടിയല്ലോ എന്നൊക്കെ നമുക്ക് പറഞ്ഞു. ഈ കോഴിക്കോട്ടുകാർക്ക് വിനയ അധികാരം ഹിന്ദിക്കാരും വേണ്ട. ഞാൻ ഡൽഹിയിലാണല്ലോ, ഹിന്ദിക്കാര് നമുക്ക് വേണ്ട. ഹിന്ദിക്കാർ നമുക്ക് വല്ലതും മിണ്ടാൻ പറ്റുമോ? ഹിന്ദി ഇവപ്പോലും ഊരാമോ? ഇവപ്പോലൊരു നല്ല ഭംഗിയാണ്. അല്ല അത് ഊരത്തില്ല. പിന്നെ ഒരു വർഷം ഒരു വയസ്സായില്ല ഉണ്ണിക്ക്. അതിനു മുമ്പ് ഒരു ബി എഡ് പഠിക്കാൻ വേണ്ടി ബാംഗ്ലൂർ പോയി. അപ്പോൾ പിന്നെ കൊച്ചിനെയും കൊണ്ട് അവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അവനെന്ത് ചെയ്യാ, അമ്മയുടെ വീട്ടിൽ കൊണ്ടാക്കി. ഇവരുടെ അമ്മയാണ് പിന്നെ അവന് അനിയത്തിമാരുമൊക്കെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. അത് കാരണം അവർക്കും അവന് ഭയങ്കര പെറ്റാണ്. അവൻ അച്ഛന്റെ മോനും മറ്റാളും അമ്മയുടെ മോനും. പണ്ടോട്ടേ അതെ, അച്ഛനും അങ്ങനെയാണ്. മൂത്ത മോനോട് ഇത്തിരി കൂടുതലുണ്ട്, അച്ഛനെ പോലെ ആണെന്ന് എല്ലാരും പറയുന്നുണ്ട്. നമ്മുടെ ഫാമിലിയിൽ ഇപ്പോ മൂന്നാണുങ്ങളും പിന്നെ അമ്മയും. അപ്പോ ഐശ്വര്യ ചേച്ചി വരുമ്പോ എന്താ പറയണ്ടേ, സ്വന്തമായിട്ട് ഒരു പെങ്ങള് അല്ലെങ്കിൽ ചേട്ടത്തെയാണ് ശരിക്കും. പക്ഷേ എനിക്ക് കുറച്ചും കൂടി ഡിയർ ഫ്രണ്ടായിട്ട് തന്നെ ഇത്രയും നാൾ സംസാരിച്ചിരുന്നു തോന്നി അങ്ങനെ. സോ അത് നമ്മുടെ ഫാമിലിയിൽ കുറച്ചും കൂടി ഒരു ഹാപ്പിനെസ്സും ഒരു നല്ല വൈബും എന്തായാലും കൂടുതലുണ്ടാവും. സ്റ്റേജ് മുന്നേ, സ്റ്റേജ് മുന്നേ കാണാൻ പാടുള്ളൂന്നല്ലേ? അവിടുന്ന് അല്ലേ മുഖദർശനം? അവിടുന്ന് അല്ലേ ഇവിടുന്ന് ഫസ്റ്റ് മീറ്റിംഗ് തന്നെ ഇടിയുണ്ടായി. ഫസ്റ്റ് മീറ്റിംഗ് സാറ്റർഡേ സൺഡേ ആണ് ഞങ്ങൾ കണ്ടത്. സൺഡേ ഞങ്ങൾ ഉടക്കുകയും ചെയ്തു. ഫസ്റ്റ് അടി ആ, പക്ഷേ ആ അടി എന്ന് പറയുന്നത് വേണമെങ്കിൽ അതൊരു വഴിത്തിരിവ്. കാരണം അത് മേഡ് ഇറ്റ് റിയലൈസ് ഹൗ വി ഡീൽ വിത്ത് ഈച്ച് അദർ. അന്ന് നമ്മൾ പറഞ്ഞു ആ പോയിന്റ് ഓഫ് ടൈമിൽ ജസ്റ്റ് ഞങ്ങൾ സംസാരിച്ച് തുടങ്ങിയിട്ടുള്ളൂ. പക്ഷേ ഐ തിങ്ക് വി ബോത്ത്, നമ്മൾ രണ്ടുപേരും നല്ല രീതിയിൽ തന്നെ അത് ഡീൽ ചെയ്ത്, അതാണ് ഒരു വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഇത്. ഇത് കഴിഞ്ഞിട്ടാണ് കൃത്യസമയത്ത് വരാൻ വല്ലപ്പം കഴിഞ്ഞിട്ട് സരസ്വതി നമത്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധർ ഭവതു മേ സദാ.
യാ കുന്തേന്ദു തുഷാരഹാരദവള യാ ശുഭ്രവസ്ത്രാവൃത യാ വീണാവരദണ്ഡ മണ്ഡിതകര യാ ശ്വേതപത്മാസന യാ ബ്രഹ്മച്യുതശങ്കര പ്രഭുദേവ. പണ്ട് വിവാഹം നാല് തരത്തിലായിരുന്നു വിവാഹം. ഒന്ന് ഗാന്ധർവം, രണ്ട് സ്വയംവരം, മൂന്ന് പ്രാജാപത്യം, നാല് പൈശാചികം. ഇന്ന് നടക്കുന്ന ക്രിയ മുഴുവൻ പ്രാജാപത്യം എന്ന് വെച്ചാൽ വിവാഹം വരൻ്റെ ആൾക്കാരും വധുവിൻ്റെ ആൾക്കാരും പോയി കണ്ട് പരസ്പര പൂരിതമായിട്ട് തീർന്ന് എൻ്റെ പെണ്ണ് കഴിഞ്ഞൊക്കെ നിന്നെ മകനെ വിവാഹം കഴിച്ചു കൊള്ളാം തന്നുകൊള്ളാമെന്ന് പരസ്പരം ധാരണയോടുകൂടിയാണ് ഇന്നത്തെ വിവാഹം നടക്കുന്നത്. ഒരു മോളിൽ നിൽക്ക്, ഇപ്പൊ മോനക്കാട്ടിയും ലാളിച്ചത് മോളെയാണ്. സംഭവം പറയാ, അതെ അതാ മോളത്ര മോനത്ര ലാളിച്ചിട്ട മകൻ വിവാഹം കഴിച്ചിട്ടും മകളായിട്ടുള്ള ആ ഒരു അടുപ്പം കൂടെ അത്യാവശ്യം കുറവ് കിട്ടിയിട്ട്. പിന്നെ വേട്ടനെയും മക്കൾ വേറെ ഇല്ല, ഒരു മോൻ മാത്രമേ ഉള്ളൂ, മകൻ മാത്രമേ ഉള്ളൂ. അപ്പം ഈ മോള് പറഞ്ഞാൽ അവരെയും മോളും ആണ്, വേട്ടൻ്റെയും മോളാണ്, എൻ്റെയും മോളാണ്, വേട്ടൻ്റെയും അനിയനും കൂടി ഇല്ല, ഒരു മോള് ഇതിൻ്റെ ആ ഒരു അത്രയും കാണും. എന്തിനാ വിഷമിക്കുന്നത്? എനിക്കും രണ്ടാൾക്കും കൂടി ഇല്ലതാണെന്ന് അനിയൻ വിളിച്ചത് അങ്ങനെ പറയണങ്ങനെ ഇത്ര ഒരു ഇതുണ്ട് അല്ലേ, അവിടെ അങ്ങനെയാണ് പറയാ. ആ താലി കഴുത്തിലുണ്ടെങ്കിൽ മാത്രമേ അവള് അവള് നെടുമംഗല്യം എന്ന് പറയാൻ പറ്റുള്ളൂ. അത് ആരാ കണ്ടെത്തി കിട്ടണേ? അച്ഛനാണ്. അച്ഛൻ സുമംഗലിയായിട്ടാണ് ഈ കന്യക വരന്റെ മുമ്പിലേക്ക് അച്ഛനാ കൊണ്ടുവരുന്നത്. വിവാഹത്തിലെ പ്രധാന ചടങ്ങാണ് മുഖദർശനം കഴിഞ്ഞ് രണ്ടാമത്തെ ചടങ്ങാണ് സ്വയംവരം. ഇതോടുകൂടി എന്താ ഈ മന്ത്രത്തോടുകൂടി ഈ കുടുംബത്തേക്ക് കയറുകയാണ്. പ്രധാന ഒരു ചടങ്ങാണിത്, മനസ്സിലാവും? ഒരു മന്ത്രത്തിൻ്റെ ഒരു ഇതുകൊണ്ട് ഈ വെള്ളം ഒഴിച്ച അച്ഛൻ ഉദപൂർവ്വം വെച്ചാൽ സഹധർമ്മം എന്നുവെച്ചാൽ നിങ്ങൾ സുഖത്തിലും ദുഃഖത്തിലും, മനസ്സിലാവും, സുഖത്തിലും ദുഃഖത്തിലും ഒരേപോലെ ജീവിക്കണം എന്ന് അച്ഛൻ മകൾക്ക് ഉപദേശിച്ചു കൊടുക്കുകയാണ്. മനസ്സിലായോ? ഇതാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. മനസ്സിലായോ? കൈ പിടിക്കുക. ശ്രീപദങ്ങൾ മന്ദമന്ദം ഹൃദയ ശ്രീ കോവിലിൻ്റെ തിരുനടക്കടൽ നേത്തും ഉഷസന്ധ്യയിൽ നിറദീപദീപ്തി കൂടാതക കണ്ണിൽ മനസ്വിനി മമരൂപമൊന്നും കൂടിയാൽ കുഴപ്പമില്ല, വയസ്സൊരൊന്നും കൂടിയാലും അതിന് പ്രശ്നമില്ല എന്ന് പറയും. പക്ഷെ ജോലിക്ക് താല്പര്യമുള്ള കുട്ടിയായിരിക്കണം, അല്ലെങ്കിൽ ജോലിയുള്ള കുട്ടിയാണ് അവൾക്കാണെങ്കിൽ.
ജോലിക്ക് പോകണം എന്ന് നിർബന്ധമുള്ള ഒരു പയ്യനെ വേണം. അതായിരുന്നു ആദ്യം അവന് കുട്ടിയെ ഇഷ്ടപ്പെട്ടത്. പക്ഷെ എന്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ജോലി ആയിരുന്നില്ല ഉദ്ദേശം, ഒരു ആംബിഷ്യസ് ആയിട്ടുള്ള ഒരു പേഴ്സൺ വേണം. മറു ജന്മക്കരകളിൽ യുഗങ്ങൾ പ്രിയ രൂപം വെറും രണ്ടു കുട്ടികളും ത്രാസ് തുല്യ സന്താപം കൊണ്ടുള്ള സന്തോഷം, സന്തോഷം കൊണ്ടുള്ള സന്താപം. ദേവന്മാരും എല്ലാവരും ഇഷ്ടമായിട്ടുള്ള വരങ്ങൾ മുഴുവനാക്കും ദാനം ചെയ്തുകൊണ്ട് ആ മാലിന്ന സംഗന്ധർപ്പം വിചാരിച്ചുകൊണ്ട് ഇതുവരെ ഇതാണ് മാധ്യമം വരുന്നത് ഇമോഷൻ വിറ്റ് കാശാണ് വരിക നീ മനസ്വിനി മമ ജന്മവിധികളിൽ ഇടം ചേരാനനു യാത്ര തുടർന്നു പോകാം.